ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. ട്രാവൽ വിത്ത് ജെൻസിൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് മിർഫ ബീച്ചാണ്. കണ്ടോ, ഒരു ബേർഡില്ല. ബേർഡിനടക്കം പറക്കാൻ ഭയങ്കര വിൻഡിന് അഗെയിൻസ്റ്റ് ആയിട്ട് പറക്കാൻ പ്രയാസം. അത്രയും ആ ഒരു പറക്കാനുള്ള ഫ്രണ്ടിലോട്ട് പോകാനുള്ളൊരു ഇത് കിട്ടുന്നില്ല. അത്രയും വിൻഡി ആയിരുന്നു. വേവ്സ് കണ്ടില്ലേ, വളരെ ശാന്തമായിട്ടുള്ളൊരു കടലാണ് മിർഫ ബീച്ച്. പക്ഷേ ഇത്രയും വിൻഡി ആയതുകൊണ്ട് ഭയങ്കര തിരമാലകൾ അവിടെ നിന്ന് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അത് കണ്ടപ്പം എനിക്കൊരു കൗതുകം തോന്നി അത് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. തെങ്ങിൻ്റെ എല്ലാം ആ പനകളുടെ എല്ലാം ലീഫ് അങ്ങോട്ട് വളഞ്ഞ് നിൽക്കുമ്പോൾ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക് എത്രത്തോളം വിൻഡിയാണെന്നുള്ളത്. അപ്പം ഇത്രയും വിൻഡിൽ ഈ വേവ്സ് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു രസം. നമ്മുടെ നാട്ടിലൊക്കെ കടൽ തീരത്ത് ചെന്ന ഒരു പ്രതീതി. കാരണം ഇവിടെ അങ്ങനെ വേവ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കടലാണോ എന്നൊന്നും തോന്നിപ്പോവാറില്ല.